നമസ്കാരം. പിന്നെ ഇന്നത്തെ മൂന്നാമത്തെ വീഡിയോ, ഇതിൻ്റെ മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്നു, അത് സെയിലായി പോയി. അപ്പോൾ പെട്ടെന്ന് തന്നെ അടുത്തൊരു വീഡിയോ സെറ്റ് ചെയ്തതാണ്. ഇത് 30 ലിറ്റർ ഫ്ലിപ്കാർട്ടിൻ്റെ വാട്ടർ കൂളർ, ലുമിനോസിൻ്റെ ടേബിൾ ഫാന്, പിന്നെ ഒരു സാൻഡ്വിച്ച് മേക്കർ ബജാജിൻ്റെ, ഒരു മിൽട്ടൻ്റെ വാട്ടർ ബോട്ടിൽ കോപ്പർ, 1 2 3 4 ഐറ്റംസ് കൂടിയിട്ട് 5000 രൂപ. ഇതിന് ഓൺലൈൻ പ്രൈസിൽ നിന്ന് വരുന്നുണ്ട് 1700 ഓൺലൈൻ പ്രൈസ് വരുന്നുണ്ട്. സാൻഡ്വിച്ച് മേക്കറിന് ടോട്ടലി 5000 രൂപ, എല്ലാ പീസും കൂടെ 5000 രൂപ.